വിശ്വാസം അതല്ല എല്ലാം സ്വാഗതം. മാനവകുലത്തിന്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളും ജയപരാജയങ്ങളും നിയന്ത്രിക്കുന്നത് അനന്തതയിലുള്ള ആകാശഗോളങ്ങളോ? പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ ഭാവി നിർണയിക്കുന്നതും നക്ഷത്ര സഞ്ചയമോ? മനുഷ്യജീവിതത്തെ ജ്യോതിഷം സ്വാധീനിക്കുന്നുണ്ടോ, അതോ ജ്യോതിഷം കപടശാസ്ത്രമോ? ജ്യോതിഷം ഒരു ശാസ്ത്രമല്ല, അത് വെറും മിഥ്യയാണ് എന്നുള്ള രീതിയിൽ തള്ളിക്കളയുന്ന ആളുകളുണ്ട്. പക്ഷേ ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് ജ്ഞാനമില്ലാത്തതായ ആളുകൾ അതേക്കുറിച്ച് പൂർണ്ണമായിട്ട് വിമർശിക്കും. ജ്യോതിഷത്തെക്കുറിച്ച് കെപ്ലർ പറഞ്ഞൊരഭിപ്രായമുണ്ട്, കുലീനയായ മാതാവിൻ്റെ കുലടയായ മകളാണ് ജ്യോതിഷമെന്നാണ്. ജനങ്ങളെ കളിപ്പിക്കാൻ പറ്റിയ ശാസ്ത്രത്തിൻ്റെ മേലങ്കി അണിഞ്ഞിട്ടുള്ള ഒരു വിദ്യ എന്ന് പറയാൻ പറ്റത്തുള്ളൂ അതേക്കുറിച്ച്. ജ്യോതിഷം വളരെ പ്രാഥമികമായും ഒരു പ്രോബബിലിറ്റിയുടെ സാധ്യതകളാണ് ഉന്നയിക്കുന്നത്, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും തള്ളിക്കളയാനും അത് പൂർണ്ണമായും സ്വീകരിക്കാനും നമുക്ക് കഴിയുന്നില്ല. വിശ്വാസങ്ങൾ ഏതുവരെയാകാം? വിശ്വാസങ്ങളുടെ തിക്കിത്തിരക്കിൽ അത് ചിലപ്പോൾ മനുഷ്യരുടെ സ്വൈര ജീവിതത്തിന് തന്നെ തടസ്സം സൃഷ്ടിക്കാറുണ്ടോ? വിശ്വാസങ്ങൾ ആചാരമായി മാറുമ്പോൾ അല്ലെങ്കിൽ അവ പ്രാവർത്തികമാകുമ്പോൾ ചിലപ്പോൾ ക്രിമിനൽ സ്വഭാവം തന്നെ കൈവരിക്കാറുണ്ടെന്ന് തീർച്ച. ഇത്തരം പ്രശ്നങ്ങളെ സാധൂകരിക്കുന്ന വിഷയങ്ങളാണ് നമ്മൾ ഈ വേദിയിൽ പരിഗണനാവിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവയ്ക്കെല്ലാം ഉപരി വിശ്വാസങ്ങൾ യാഥാർത്ഥ്യങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു? അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മൾ പരിഗണനാവിധേയമാക്കുന്നതും ഒട്ടേറെ പഠനങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയമായിട്ടുള്ള ഒരു വിഷയമാണ്. ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ പ്രാചീന കാലം മുതൽക്കേ നിലനിന്നിരുന്നതും ഇന്ന് അന്യമത വിശ്വാസികളിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്നതുമായ ജ്യോതിഷം. ജ്യോതിഷം, ജാതകം, ഇവയ്ക്കൊക്കെ ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനമുണ്ടോ, അതോ അത് അന്ധവിശ്വാസം മാത്രമോ? ജ്യോതിഷം ശ്രുതി ചക്ഷുസ്, അതായത് വേദത്തിന്റെ കണ്ണായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ജ്യോതിഷത്തിന് മറ്റു വേദാംഗങ്ങളെക്കാൾ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമെന്നാണ് അതിനെ അനുകൂലിക്കുന്നവരുടെ അവകാശവാദം. മഹാഭാരതത്തിലാണെങ്കിലും അതോടൊപ്പം രാമായണത്തിലാണെങ്കിലും ആയതിച്ച ഇതിഹാസ കാലഘട്ടങ്ങളിൽ തന്നെ ആ രണ്ട് ഗ്രന്ഥങ്ങളിലും അന്നത്തെ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവരിൽ ഈ അന്നും ജ്യോതിഷം ഒരു ശാസ്ത്രമായിട്ട് തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാലഘട്ടം മുതലേ ജ്യോതിഷമുണ്ട്. പിന്നെ അതിനെ എതിർക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് അല്പമെങ്കിലും അറിവുള്ളവർ അതെന്താണ് എങ്ങനെയാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് വരുമ്പോൾ അതൊരു ശാസ്ത്രമാണ് എന്ന് ബോധ്യമാവും. അല്ലാതെ നമുക്ക് ബോധ്യപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഇത് എന്താണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം? ഏത് ഗണന സമ്പ്രദായമാണ് ജ്യോതിഷം പിന്തുടരുന്നത്? ആകാശഗോളങ്ങൾ മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരുടെ ഭാവി വ്യാഖ്യാനിക്കാൻ കഴിയുമെന്നുമുള്ള വിശ്വാസമാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയാം. ജ്യോതിഷത്തിൻ്റെ ആവിർഭാവം ഭാരതത്തിലായിരുന്നുവെന്നും അതല്ല വിദേശത്ത്, പ്രത്യേകിച്ച് ബാബിലോണിയയിലായിരുന്നുവെന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ജ്യോതിഷിൽ നിന്നാണ് ജ്യോതിഷം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അസ്ട്രോണമി എന്ന് പറയുമ്പോൾ തന്നെ വാനശാസ്ത്രവും അസ്ട്രോളജി എന്ന് പറയുമ്പോഴത്തേക്കും അത് ജ്യോതിഷവുമായിട്ട് വരിക. അപ്പോൾ ഈ വാനശാസ്ത്രവും അതിൽ ഈ പറയുന്ന ജ്യോതിശാസ്ത്രവും, ജ്യോതിഷ എന്ന് പറയുമ്പോഴത്തന്നെ പ്രകാശധാരയെ കാണിക്കുന്ന സൂര്യബിംബത്തിൽ നിന്നാണ്, സൂര്യനിലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതുക്കൾ, ഇപ്പോൾ ഈ ഇത്രയും ഗ്രഹങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ജ്യോതിഷത്തിൽ വരുന്നത്. ഭൂമി പരന്നതാണെന്നും ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്നുള്ള ഒരു ജിയോസെൻട്രിക് തിയറി എന്നാണ് എൻ്റെ പറയുന്നത്. അപ്പോൾ ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്ന് വിചാരിച്ചിരുന്ന വളരെ പഴയ ഒരു കാലഘട്ടത്തിലാണ്, സങ്കല്പത്തിലാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത് സംജ്ഞ ഉണ്ടാകുന്നത്. മാത്രമല്ല ഗ്രഹങ്ങളെന്ന് പറയുന്ന അഞ്ചെണ്ണയുള്ളൊന്നും, പിന്നെ ഭൂമിയുടെ ഭൂമി പരന്നതാണെന്നും ഭൂമിയുടെ മുകളിലുള്ള മേലാപ്പാണ് ആകാശമെന്നൊക്കെയുള്ള വളരെ പ്രാചീനമായ ചിന്താപദ്ധതിയുള്ള കാലഘട്ടത്തിൽ നിന്നുണ്ടായതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ഈ ജ്യോതിഷത്തിൽ പറയുന്ന ഗ്രഹങ്ങളൊന്നും നമ്മുടെ ഇവിടെയുള്ള ഗ്രഹങ്ങളല്ല. ഒന്ന് സൂര്യൻ്റെ ഒരു ഗ്രഹമാണ് ജ്യോതിഷത്തിൽ,
ചന്ദ്രൻ ഗ്രഹമാണ്, രാഹുവും കേതും ഗ്രഹമാണ്. പിന്നെ നമ്മളിപ്പം പറയുന്ന സൗരയൂഥത്തിലെ യുറാനസ് നെപ്റ്റ്യൂണും പ്ലൂട്ടോയും ഒന്നും ഈ ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുമല്ല. സൂര്യനൊരു നക്ഷത്രമാണ്, ഗ്രഹമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ചന്ദ്രനൊരു ഗ്രഹമല്ല, ഉപഗ്രഹമാണെന്നറിയാം. രാഹുവും കേതും എവിടെയാണെന്ന് ചോദിച്ചാൽ, ഏതാണെന്ന് ചോദിച്ചാൽ ജ്യോതിഷന്മാർക്ക് പോലും അറിയാൻ വയ്യ. അതിപ്രാചീന കാലത്ത് ഭാരതത്തിലെ മഹർഷിമാർ വാനനിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കാലഗണനയും സമയഗണനയും നടത്തിയിരുന്ന സങ്കേതമാണ് പിന്നീട് ജ്യോതിഷമായി വളർന്നത് എന്നാണ് ഒരഭിപ്രായം. എന്നാൽ ആദ്യകാലത്ത് ദിക്കറിയുന്നതിനും കാലഗണനയ്ക്കുമൊക്കെയായി പുരോഹിതന്മാരും സഞ്ചാരികളും കർഷകരും മറ്റും ഉപയോഗിച്ചിരുന്ന രീതിയിൽ നിന്ന് ഫലഭാഗ ജ്യോതിഷം എന്ന ഗണനാ സമ്പ്രദായം വികസിപ്പിച്ചത് ക്രിസ്തുവിന് മുൻപ് 7-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയയിലാണ് എന്നതാണ് രണ്ടാമത്തെ വാദം. നവഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം കണക്കാക്കി ഗ്രഹനിർണയം, മുഹൂർത്ത ചിന്ത, ഫലനിർണയം, ഭാവി പ്രവചനം മുതലായവ നടത്തുന്ന രീതിയാണ് ഫലഭാഗ ജ്യോതിഷം. ഗ്രഹങ്ങളുടെ സ്ഥാനം ഒരു വ്യക്തിയുടെ ഭാവിയെ സംബന്ധിച്ച സൂചനകൾ നൽകുന്നു എന്ന വിശ്വാസം ബാബിലോണിയയിലെ കാൽദിയൻ പുരോഹിതന്മാരാണ് പ്രചരിപ്പിച്ചതെന്നും അലക്സാണ്ടറുടെ പടയോട്ടത്തോടെ ഇത് മറ്റു സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നുവെന്നും ചില ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്തുവിന് മുൻപ് 2-ാം നൂറ്റാണ്ടോടെ ഫലഭാഗ ജ്യോതിഷം ഇന്ത്യയിലും പ്രചാരത്തിലാവുകയും അത് പിന്നീട് ഇന്നത്തെ രീതിയിലേക്ക് വളരുകയും ചെയ്തുവത്രേ. പൊതുവായ ഒരു ശാസ്ത്രക്രമത്തിന് അടിസ്ഥാനത്തിലല്ല ഞാൻ ഈ പറയുന്നത്, അതിൻ്റേതായ ഒരു ശാസ്ത്രീയ രീതിയിൽ സമീപിച്ചാൽ ജ്യോതിഷത്തിൽ കുറച്ചൊക്കെ ഈ ഇൻറ്റ്യൂറ്റീവ് ആയ ക്രമങ്ങൾ, അതായത് ആത്മജ്ഞാനത്തിൻ്റെ ഒരു ദർശനം അതിനുണ്ട്. പക്ഷേ ജ്യോതിഷത്തിന് പറ്റിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുതിയ കാലത്ത് മനുഷ്യൻ്റെ ആശങ്കകൾ വർദ്ധിക്കുകയും ധനത്തോടും മറ്റുമുള്ള ആർത്തി കൂടുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് വിദേശ ജോലി ലഭിക്കുക, മികച്ച വിവാഹം ലഭിക്കണം, അതുപോലെ മരണം എന്നുണ്ട, മരണഭീതി അകറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ വന്നതുകൂടി ഇതൊരു വലിയ വാണിജ്യ ഒരു തന്ത്രമായിട്ട്, വാണിജ്യത്തിൻ്റെ ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. പ്രാചീന കാലത്ത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കാമായിരുന്ന നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും നിരീക്ഷിച്ചാണ് ജ്യോതിഷത്തിൻ്റെ വളർച്ചയുണ്ടായത്. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ 7 ആകാശ വസ്തുക്കളും ചാന്ദ്രപഥവും ക്രാന്തിവൃത്തവും സംയോജിക്കുന്ന സ്ഥാനങ്ങളെ വിശേഷിപ്പിക്കുന്ന രാഹു, കേതു എന്നീ സ്ഥാനങ്ങളും ചേർത്ത് നവഗ്രഹങ്ങളുള്ളതായി പ്രാചീനർ സങ്കല്പിച്ചു. സൂര്യനെയും ചന്ദ്രനെയും രാഹുവിനെയും കേതുവിനെയും ഗ്രഹങ്ങളായാണ് ഈ മാതൃകയിൽ സങ്കല്പിച്ചിരുന്നത്. ഒരാൾ ജനിക്കുന്ന സമയത്തുള്ള നവഗ്രഹങ്ങളുടെ സ്ഥാനം അടയാളപ്പെടുത്താൻ സാധിച്ചാൽ പിന്നീട് എത്ര നാളുകൾ കഴിഞ്ഞാലും ആ സമയത്തെ നവഗ്രഹങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കി അയാളുടെ പ്രായം കണക്കാക്കുവാൻ ഈ സങ്കേതത്തിലൂടെ കഴിഞ്ഞിരുന്നു. ഇന്നും ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വം അതുതന്നെയാണെന്ന് പറയാം. ആരെ സംബന്ധിച്ചാണ് പ്രശ്നം അറിയുന്നതെങ്കിൽ ആ വ്യക്തിയുടെ നാളും പേരും വെച്ചിട്ട് അത് നാളും പേരും വീട്ടുപേരും ഒക്കെ വെച്ചതിന് ശേഷം അയാളെ സംബന്ധിക്കുന്ന എല്ലാ ഗുണദോഷങ്ങളും സത്യമായിട്ട് വരണമേ ഈശ്വര എന്നുള്ള സങ്കല്പത്തിൽ ദൈവജ്ഞൻ അവൻ അയാളുടെ ഈശ്വരന്മാരെയൊക്കെ ധർമ്മദൈവങ്ങളെല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രാശി വയ്ക്കുകയാണ് ആദ്യത്തെ ചടങ്ങ്. ഇപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് ഇന്ത്യാവിഷൻ എന്നുള്ള ചാനലിൻ്റെ പേര് രാശി വയ്ക്കുക, രാശി നോക്കുകയാണ്. കേരളത്തിലെ ജ്യോതിഷ പാരമ്പര്യമുള്ള കുടുംബങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എക്കാലത്ത് മുഖ്യസ്ഥാനത്ത് വരുന്നവയിൽ ഒന്നാണ് പാഴൂർ പടിപ്പുര. പാഴൂർ പടിപ്പുര എങ്ങനെ കേരളത്തിലെ ജ്യോതിഷ ചരിത്രത്തിൽ ഒരിടം നേടി, അല്ലെങ്കിൽ
ഭാവി അറിയാനും ഭാഗ്യം തേടാനും ആഗ്രഹിക്കുന്നവർ പാഴൂർ പടിപ്പുരയിലേക്ക് ആകൃഷ്ടരായി തുടങ്ങിയത് എന്നു മുതൽക്കാണ് എന്ന ചോദ്യത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കഥയാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഗണകനായ സുരേന്ദ്രൻ ജോൽസിന് പറയാനുള്ളത്. പാഴൂർ പടിപ്പുര എങ്ങനെ ജ്യോതിഷ ഭൂപടത്തിൽ വ്യക്തമായ ഒരു സ്ഥാനം നേടി എന്നതിന്റെ ഐതിഹ്യം തലക്കുളത്തൂർ ഗോവിന്ദ ഭട്ടതിരിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. തനിക്ക് സംഭവിക്കാൻ പോകുന്ന ഭ്രഷ്ട് മുൻകൂട്ടി കണ്ട അദ്ദേഹം ദേവാലയങ്ങൾ സന്ദർശിച്ച് കേരളമൊട്ടാകെ സഞ്ചരിക്കവേ ഒരു രാത്രി പാഴൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപവും എത്തി. രാത്രി ഭട്ടതിരി പുഴയിലൂടെ തോണി തുഴഞ്ഞു നീങ്ങുന്ന സമയത്ത് ശക്തമായ കാറ്റ് വീശുകയും തോണി പാഴൂർ പടിപ്പുരയ്ക്ക് സമീപം അടുക്കുകയുമായിരുന്നു. തുടർന്നായിരുന്നുവത്രേ പാഴൂർ പടിപ്പുരയുടെ തന്നെ ജാതകം തിരുത്തിക്കുറിച്ച ചില സംഭവങ്ങൾ അരങ്ങേറിയത്. തലക്കുളത്തൂർ ഭട്ടതിരിപ്പാട് ഗണകസ്ത്രീയിൽ ജനിച്ച കുട്ടിയെ തേടി 12 വർഷത്തിന് ശേഷം എത്തിയെന്നും അവിടെ താമസിച്ച് തന്റെ പാണ്ഡിത്യം മുഴുവനും ആ ബാലനും കൂടി പകർന്നു നൽകി എന്നുമാണ് വിശ്വാസം. പിന്നീട് ഭട്ടതിരി സമാധിയായപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലത്തിനു മുന്നിലാണ് ഇന്നും പാഴൂർ പടിപ്പുരയിൽ പ്രശ്നം നോക്കുന്നതത്രേ. 12 ദിവസത്തെ യാഗകർമ്മങ്ങളെല്ലാം നടത്തി എന്നെ പൂണുനൂലൊഴിയിടിയിപ്പിച്ച് രാമൻ സുരേന്ദ്രൻ എന്നുള്ള പേര് തന്നിട്ട് പൂണുനൂലിട്ടോണ്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. ഇപ്പോ ആ പൂണൂലൊക്കെ മാറ്റി. ജ്യോതിഷത്തെ ഗണിതം, സംഹിത, ഹോര എന്നിങ്ങനെ 3 സ്കന്ധങ്ങളായും ഗണിതം, ഗോളം, ജാതകം, പ്രശ്നം, മുഹൂർത്തം, നിമിത്തം എന്നിങ്ങനെ 6 അംഗങ്ങളായും വിഭജിച്ചിട്ടുണ്ട്. സൂര്യന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ചലനങ്ങളും മറ്റും കണക്കുകൂട്ടി അറിയുന്നതാണ് ഗണിതം. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും വലിപ്പം, രൂപം തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുന്ന ശാഖയാണ് ഗോളം. വ്യക്തിയുടെ ജനന സമയത്തെ അടിസ്ഥാനമാക്കി ഫലം പറയുന്ന രീതിയാണ് ജാതകം. എന്നാൽ ആരൂഢ രാശി കണ്ടെത്തി അതിന്റെ സഹായത്താൽ ഫലം പറയുന്ന രീതിയാണത്രേ പ്രശ്നം. ഗ്രഹങ്ങൾ എങ്ങനെയാണ് മനുഷ്യരുടെ ജയപരാജയങ്ങളെയും ഭാഗ്യനിർഭാഗ്യങ്ങളെയും നിയന്ത്രിക്കുക? നമ്മുടെ ഭാവി നിർണയിക്കുന്നത് നമ്മുടെ തന്നെ ചെയ്തികളാണ് എന്ന് പരിഷ്കൃത വർത്തമാനകാല ജനതയിൽ ഒരു വിഭാഗമെങ്കിലും വിശ്വസിക്കാനും വിശ്വസിപ്പിക്കാനും പഠിപ്പിക്കുവാനും ശ്രമിക്കുമ്പോൾ ജ്യോതിഷത്തിന്റെ പ്രാധാന്യം ഇന്നും നല്ലൊരളവിൽ നിലനിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? വിവാഹം തുടങ്ങിയ കർമ്മങ്ങൾ, ഏത് സമയത്ത് നടത്തണം തുടങ്ങിയ കാര്യങ്ങളാണ് മുഹൂർത്തത്തിൽ പരിഗണിക്കുക. എന്നാൽ അപ്പപ്പോൾ കാണുന്ന ശകുനങ്ങളെയും ലക്ഷണങ്ങളെയും അടിസ്ഥാനമാക്കി ഫലം പറയുന്ന രീതിയാണ് നിമിത്തം. ഇവിടെ ഒത്തിരി നിമിത്തങ്ങൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. കാരണം ഇങ്ങനെ ഉള്ള സ്ഥലമായതുകൊണ്ട് പല നിമിത്തങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒരു തള്ള എൻ്റെ അടുത്തേക്ക് വരുവാണ്, ജോൽസിന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വരുവാണ്, എന്തോ കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനിത് കാണുന്നു, ഈ രാശി വയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു നിമിത്തം എന്നാൽ അതായത് 12 വർഷമായിട്ട് ദുഃഖം അനുഭവിക്കുന്നതായ ദമ്പതികൾക്ക് സന്താന ലബ്ധിക്ക് യോഗമുണ്ട് എന്ന് 100-ൽ 100% പറയാൻ നിയമമുണ്ട്. പറയാം ഇതിൽ ജാതകം, പ്രശ്നം, മുഹൂർത്തം. യുക്തിവാദികൾ മാത്രമല്ല പുരോഗമൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന നിരവധി വ്യക്തികളും സംഘടനകളുമൊക്കെ എക്കാലത്തും കണക്കിന് വിമർശന വിധേയമാക്കുന്ന ഒന്നാണ് ജ്യോതിഷം. എന്നാൽ ജ്യോതിഷത്തിനെതിരെയുള്ള വിമർശനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അത്തരം എതിരഭിപ്രായങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ ശ്രമിക്കുകയാണ് സുരേന്ദ്രൻ ജോൽസ്യൻ. ജ്യോതിഷം കപടശാസ്ത്രമാണ്, അതിന് ശാസ്ത്രീയമായ യാതൊരു അടിസ്ഥാനവുമില്ല തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ യഥാർത്ഥത്തിൽ അതേക്കുറിച്ച് വേണ്ടത്ര പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാത്തതാണ് വിമർശനങ്ങൾക്ക് കാരണം എന്നാണ് ജ്യോതിഷത്തെ അനുകൂലിക്കുന്നവരുടെ അഭിപ്രായം. ഭൂജാതൻ എന്നാണ് അതിന് പറയുന്നത്. ഭൂമിയിൽ ജാതനായി തീരുന്ന സമയമാണ്. അപ്പോൾ കുട്ടിയെ പ്രസവിച്ചു, ആ പ്രസവിച്ചതായ കുട്ടി നമ്മുടെ പ്രാണവായു ശ്വസിക്കുന്ന സമയം, ഈ ഭൂമണ്ഡലത്തിലുള്ള വായു ശ്വസിക്കുന്ന സമയമാണ് ആ ഒരു ജീവചൈതന്യം ആ സമയം എടുക്കുന്നത്. അല്ല, ഇപ്പോൾ ഗർഭം പ്രൊഡക്ഷൻ ഉണ്ടായ സമയത്ത് കണക്കാക്കുന്ന ഒരു വിഷയം പറയുന്നില്ല. ഏതാണ് ജനന സമയം? കുട്ടി പുറത്തേക്ക് വരുന്ന ഗർഭപാത്രത്തിൽ പുറത്തേക്ക് വരുന്ന സമയമാണോ, അതോ കുട്ടി ജനിച്ച് വീഴുന്ന സമയമാണോ, അതോ പൊക്കിൾക്കൊടി മുറിക്കുന്ന സമയമാണോ, അതോ ഏത് സമയമാണ് ജനന സമയം? സിസേറിയൻ, ഇപ്പം നമുക്കറിയാം സിസേറിയൻ നടത്തുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ അതൊരു കൃത്രിമമായ ജനനമാണ്, നാച്ചുറലല്ലേ. അപ്പോൾ അതിൽ സമയം ശരിയാണ്.
ഇനി ഫോഴ്സ് ഓഫ് ഡെലിവറി എന്ന് പറഞ്ഞൊരു ഡെലിവറി ഉണ്ട്. കുട്ടികൾ പുറത്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഫോഴ്സ് ഓഫ്സ് ഇടുന്ന സമയമാണ് ഫോഴ്സ് ഓഫ്സിൽ പുറത്തേക്ക് വരുന്ന സമയമാണ്. ശരിക്കും ജനസമയം ഇതൊന്നും അല്ല. ശരിക്കും ജനസമയം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ബീജങ്ങൾ തമ്മിൽ ഗർഭപാത്രത്തിൽ വെച്ച് സംയോജിക്കുന്ന സമയമാണ് യഥാർത്ഥത്തിൽ ജനസമയം. അത് ഏത് സമയം ഒരുത്തർ കണ്ടുപിടിക്കാൻ പറ്റും. ഭൂമിയോട് അടുത്തു നിൽക്കുന്നതിനാൽ നഗ്നനേത്രങ്ങൾക്ക് പണ്ടുമുതൽ തന്നെ കാണാൻ കഴിയുമായിരുന്ന വലിപ്പം കുറഞ്ഞ ആകാശഗോളങ്ങൾ മാത്രമാണല്ലോ ഭൂതഭാവി പ്രവചനങ്ങളിലെ കണക്കുകളിൽ സ്ഥാനം നേടിയത്. അങ്ങനെ ആ ഗോളങ്ങൾ മാത്രം മനുഷ്യജീവിതത്തെ, പ്രത്യേകിച്ച് അവരുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ സ്വാധീനിക്കാനുള്ള യോഗ്യത കൈവരിച്ചുവെങ്കിൽ തന്നെ വളരെ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആധുനിക ഉപകരണങ്ങൾ വഴി പിൽക്കാലത്തു മാത്രം കണ്ടെത്താനായ വലിയ വാനഗോളങ്ങൾക്ക് ജ്യോതിഷത്തിന്റെ കണക്കുകളിൽ പങ്കെടുക്കാൻ പോലും അവസരം ലഭിച്ചില്ല എന്നാണോ അർത്ഥമാക്കേണ്ടത്? അങ്ങനെ ചുരുക്കം ചില നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും മാത്രം അടിസ്ഥാനപ്പെടുത്തി ഒരു ജ്യോതിഷി നടത്തുന്ന പ്രവചനങ്ങൾക്ക് എത്രമാത്രം സത്യസന്ധതയാണ് ഉണ്ടാവുക? ഈ കമ്പോളത്തിലെ ഒരു പ്രത്യേകത, എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എവിടെ നിന്ന് കിട്ടും, എനിക്ക് ആരെ കിട്ടും എന്നുള്ള ആ ആക്രാന്തം അല്ലെ, ആ അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജ്യോതിഷന്മാർ ചൂഷണം ചെയ്യുന്നത്. നക്ഷത്രങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ലത്രേ. ഭൂമിയിൽ നിന്നും തുല്യദൂരത്തിൽ നിൽക്കുന്നവയല്ല നക്ഷത്രങ്ങൾ. അവ തമ്മിൽ തമ്മിൽ അനേകം പ്രകാശവർഷങ്ങളുടെ അകലമുണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന പല നക്ഷത്രങ്ങളും ഇന്ന് അവിടെ ഉണ്ടാവണമെന്നില്ല. കൂടാതെ നമ്മൾ ഇതുവരെ കാണാത്ത നക്ഷത്രങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ രൂപമെടുത്തിട്ടുള്ളവയുമാകാം. ഉദാഹരണത്തിന്, ഭൂമിയിൽ നിന്നും 1000 പ്രകാശവർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രത്തിന് ഇന്ന് മരണം സംഭവിച്ചാൽ മനുഷ്യർ അതറിയുന്നത് അനേകം വർഷങ്ങൾക്ക് ശേഷമായിരിക്കുമല്ലോ. ഇനി ആ നക്ഷത്രം പണ്ടെങ്ങോ എരിഞ്ഞടങ്ങിയതാണെങ്കിലോ? നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും അത് മറയുന്നത് ഇപ്പോൾ മാത്രമാവും. നക്ഷത്രങ്ങളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കെ അവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഗണന സമ്പ്രദായത്തിന് എത്രമാത്രം സാധുത ഉണ്ടാവൂ എന്നും വിമർശകർ ചോദ്യം ഉന്നയിക്കുന്നു. വിശ്വാസങ്ങൾ ഇങ്ങനെയാണ്, എത്രയൊക്കെ വിമർശന ബുദ്ധിയോടെ അതിനെ നിരീക്ഷണ വിധേയമാക്കിയാലും പിന്നെയും എവിടെയോ എന്തൊക്കെയോ പിടിതരാതെ ബാക്കി നിൽക്കും. ഉന്നത വിദ്യാഭ്യാസം, പുരോഗമന ചിന്താധാര ഇവയൊക്കെ സ്വായത്തമാക്കിയെങ്കിലും പിന്നെയും ജ്യോതിഷം, ജാതകം തുടങ്ങിയവയിൽ കുടുങ്ങി പല കുടുംബ ബന്ധങ്ങളും ശിഥിലമാകുന്നത് എന്തുകൊണ്ടാവാം? ചൊവ്വാദോഷം പോലെയുള്ള ഭയാനകമായി ചിത്രീകരിക്കപ്പെടുന്ന ജാതകദോഷങ്ങളിൽ കുടുങ്ങി സാധാരണ ജനത അസ്വസ്ഥമാകുന്നത് എന്തുകൊണ്ടാവാം? ചിന്താശക്തി വളർത്തുന്ന ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമാണോ ഇന്നും നല്ലൊരു വിഭാഗം ജനതയും അന്ധവിശ്വാസങ്ങളിൽ കുരുക്കിയിടുന്നത്? തീർച്ചയായും ഏറെ പഠനത്തിനും ചിന്തകൾക്കും ഇനിയും വഴിയൊരുക്കുന്ന വിഷയം തന്നെ അത്. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത് അച്ചിട്ട ഫലം തന്നെയാണ്. അത് വളരെ സൂക്ഷ്മതയോടുകൂടി ഈശ്വരഭക്തിയോടുകൂടി വെക്കുന്ന രാശി കറക്റ്റായിരിക്കും. 10 ലക്ഷം രൂപയുടെ ഓഫർ ജ്യോതിഷന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരാൾ പോലും ഇതുവരെ അതൊരു ഒരു ഇതെടുക്കാൻ തയ്യാറായിട്ടില്ല. അവർ ഞങ്ങളൊരു 10 പേരുടെ ജനസമയം കൊടുക്കാം. അവർ 10 ജ്യോതിഷന്മാരിലെ ആ ജ്യോതിഷന്മാർ അവർ ആണാണോ പെണ്ണാണോ, അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ, അവർ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്ന് പറയട്ടെ. ഞങ്ങളൊരു നോട്ട് ഒരു കവറിലിട്ട് ഒരാളെ ഏൽപ്പിക്കാം, അല്ല താങ്കളെ ഏൽപ്പിക്കാം. അതിൻ്റെ നമ്പർ ഏതെങ്കിലും ഒരു ജ്യോതിഷന് പറയാമെങ്കിൽ ഗണിച്ച് പറയാമെന്നുണ്ട്, 10 ലക്ഷം രൂപ കൊടുക്കാം. യാദൃച്ഛികതയാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളതാണ്. അതായത് പ്രവചിക്കുന്നു, കുറേ കാര്യങ്ങൾ പ്രവചിക്കുന്നു, അതിൽ കുറച്ചൊക്കെ ശരിയാകുന്നു. അപ്പോൾ ശരിയായ കാര്യങ്ങൾ മാത്രം പുറത്തു വരികയും തെറ്റായ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയത ഇങ്ങനെ കൂടുതൽ ഊന്നി പറയപ്പെടുന്നത് എന്നൊരു വാദം ഇതിനെ എതിർക്കുന്നതിലുണ്ട്. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: ടു ദ പ്രൊഡ്യൂസർ, വിശ്വാസം അതല്ല എല്ലാം, ഇന്ത്യ വിഷൻ, ടുടൂസ്റ്റവർ, പാടിവട്ടം, കൊച്ചി 24. ഇമെയിൽ വിശ്വാസം @ indiavisiontv.com. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും.